എൻ്റെ പേര് സന്ദീപ്. ഞാനിവിടെ ഒരു സൊല്യൂഷൻ ആർക്കിടെക്റ്റായിട്ട് ഇൻഫോ പാർക്കിൽ ലിറ്റ്മസ് 7 സിസ്റ്റം എന്ന് പറയുന്ന കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടെ റീലൊക്കേറ്റ് ആയിട്ട് വന്നിട്ടൊരു 6 മന്ത്സ് ആയി. സോ ഐ വാസ് ലൈക്ക് ബാക്ക് ഇൻ യു എസ് ലൈക്ക് 13 ഇയേഴ്സ് അവിടെ ആയിരുന്നു. ഇങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് വന്നതാണ്. ഞാൻ ഒറിജിനലി ഫ്രം പെറവം. വണ്ടിയോടൊക്കെ അപ്പോഴും ഒരു നമുക്കൊരു ക്രേസ് ഉണ്ടല്ലോ. ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലൊക്കെ ആരുടെയെങ്കിലും വണ്ടിയാണെങ്കിൽ ഞാൻ തന്നെ പ്രൊആക്റ്റീവായിട്ട് എടുത്ത് വണ്ടി ഓടിക്കുക. ഭയങ്കര ഇഷ്ടമായിരുന്നു ഡ്രൈവ് ചെയ്യാൻ. ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാവുമല്ലോ നമുക്ക്, ഒരു ഓരോന്ന് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ വേണം. ആദ്യത്തെ ഒരു ലിസ്റ്റ് ഉണ്ടാവും, ജോലി കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട കുറച്ച് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അടുത്തതൊരു ഡ്രീം കാറായിരിക്കും. ആ ഡ്രീം ഓൾവേസ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. പറഞ്ഞാൽ പണ്ടും നമ്മൾ കേൾക്കുന്ന ഏറ്റവും വലിയൊരു ഒരു ഡ്രീം വണ്ടി തന്നെയാണ് സി ക്ലാസ്. ഇപ്പോൾ ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. സോ ഡ്രൈവും ഭയങ്കര ഒരു നല്ല ഫീലായിരുന്നു. കുറേ കാലമായിട്ട് ഞാൻ എസ് യു തന്നെയാണ് ഓടിക്കാറുള്ളത്. പക്ഷേ സെഡാൻ ഓടിച്ചതിൻ്റെ ഒരു പിന്നെ എൻ്റെ ഫീലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഓൾറെഡി എനിക്കൊരു ഒരു എസ് യു വി ഉണ്ട്. സോ സെഡാനിലേക്ക് പോവാം. സി ക്ലാസ് ഒരു ഡ്രീം കാറ് തന്നെയാണ്. പിന്നെ ഞാനൊരു ഡ്രൈവ് പോയി മൂന്നാറ്. അതൊരു ഒരു ടെൻ്റ് ഒരു ക്യാമ്പിംഗ് പരിപാടിയായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ഒരു ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് കൈൻഡ് ഓഫ് ഓഫ് റോഡ്. പക്ഷേ ഞാൻ സീക്കാ പോയത്. ഐ വാസ് ഏബിൾ ടു റീച്ച് ദ ടോപ്പ് വിതൗട്ട് എനി. ഒരു ചെറിയ ഒരു നാരോ റോഡുമാണ്. കുറേ കല്ലും പാറയൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. പക്ഷേ ഇറ്റ്സ് ഇസ് ഓക്കെ. ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഫാമിലിയായിട്ട് പോകുകയാണെങ്കിൽ ഇതിൽ തന്നെ പോകാറുള്ളൂ. അപ്പോൾ കംഫർട്ടബിളായിട്ട് പോവാം. പിന്നെ ഷീ ലൈക്സ് ദാറ്റ് സൺ റൂഫും അവൾക്കും ഇഷ്ടം അതാണ്. ഞങ്ങൾ ഓൾവേസ് പ്രിഫർ എവിടെ പോവാണേലും ഫാമിലിയായിട്ട് പോകുമ്പോൾ നമ്മൾ ബെൻസ് തന്നെ എടുക്കൽ. ഒരു നല്ലൊരു ഫീലാണ് നമുക്ക് ആ ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. പിന്നെ അതിൻ്റെ ഒരു പവറും നല്ല ഇതാണ്. ബാക്കിയുള്ള ഏത് കാർ വെച്ച് നോക്കുമ്പോഴും ഒരു ഒരു പ്രീമിയം കംഫർട്ടാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ ഒരു മൊത്തത്തിൽ ആ ഡാഷ്ബോർഡും ആ ഒരു ഇൻറ്റീരിയറും ആ ഒരു ഇതെല്ലാം കൂടെ നമുക്കൊരു ഫീലിസ് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്. പല സമയത്തും നമ്മുടെ ജോലിയുടെ കാര്യങ്ങൾ തന്നെയായിരിക്കും നമ്മൾ കൂടുതലും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ ട്രാവലും ഡ്രൈവും ഒക്കെ ശരിക്കും അതിന് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഹെൽപ്പ് ചെയ്യും.